തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ അറിയാനായി സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിലാണ് ഒരു ഹിന്ദി പത്രത്തിൻ്റെ 1-ാം പേജിൻ്റെ PDF പതിപ്പ് കണ്ണിലുടക്കിയത്. മാസങ്ങൾക്ക് മുമ്പ് BJP അധികാരത്തിലെത്തിയ ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് 5 മാസത്തിനുള്ളിൽ 12,000-ത്തിലധികം സ്ത്രീ പീഡന കേസുകൾ ഉണ്ടായിരിക്കുന്നു. അതിൽ 1,644 പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കെതിരെ നടന്ന അതിക്രമങ്ങൾ. രജിസ്റ്റർ ചെയ്ത കേസുകളാണ് ഇത്രയും. രജിസ്റ്റർ ചെയ്യാത്തവ ഇതിൻ്റെ ഇരട്ടി വരും എന്നാണ് ആ പത്രത്തിൻ്റെ വിശദമായ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് BJP സർക്കാർ അവിടെ അധികാരത്തിലെത്തിയതിന് ശേഷം ദിവസവും 84 സ്ത്രീ പീഡനങ്ങൾ നടക്കുന്നു എന്നാണ് ആ പത്രത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ 12 കുട്ടികൾക്ക് നേരെയുള്ളത്. അപ്പോൾ ദിവസവും 84, അതിൽ 12 കുട്ടികൾക്ക് നേരെ. അപ്പോഴും ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി BJPയുടെ തലതൊട്ടപ്പൻ തെരഞ്ഞെടുപ്പ് റാലികളിൽ ചെന്ന് നിന്ന് നാരീശക്തിയെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുകയാണ്. ദിവസം 84 സ്ത്രീകൾ പീഡനത്തിനിരയാകുന്ന രാജസ്ഥാൻ എന്ന സംസ്ഥാനം 5 മാസങ്ങൾക്ക് മുമ്പ് BJP അധികാരത്തിലേറിയ സംസ്ഥാനമാണ് എന്നുള്ള കാര്യം നരേന്ദ്രമോദി മറന്നുപോകുന്നു. എന്തു നാരീശക്തിയെക്കുറിച്ചാണ് ഇവർ സംസാരിക്കുന്നത്? രാജസ്ഥാനിൽ എന്തോ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത സ്ഥിതിവിശേഷമാണ് എന്നൊക്കെ പറഞ്ഞാണ് അവിടെ BJP വോട്ട് പിടിച്ചത്. പക്ഷേ അധികാരത്തിലേറെ 5 മാസത്തിനുള്ളിൽ 12,000 സ്ത്രീ പീഡന കേസുകൾ രജിസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം സമാനതകളില്ലാത്ത വിധത്തിൽ രാജസ്ഥാനിൽ വർദ്ധിച്ചു വരുന്നു. അവിടെ ഒരു സ്ത്രീയെ മുഖ്യമന്ത്രിയാക്കും എന്ന് പറഞ്ഞൊക്കെയായിരുന്നു BJP വോട്ട് പിടിച്ചത്. പക്ഷേ വസുന്ധര രാജയെ മെല്ലെ ചവിട്ടി ഒതുക്കിയിട്ട് ഭജൻലാൽ എന്ന ഒരു മോദി ഭക്തനെ അവിടെ അവരോധിച്ചു. ആ മോദി ഭക്തൻ ഒരു ചുക്കും ചെയ്യുന്നില്ല മുഖ്യമന്ത്രി എന്ന നിലയിൽ എന്നത് വ്യക്തമാക്കുന്ന തരത്തിലാണ് രാജസ്ഥാനിലെ ഈ ഡാറ്റകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. നോക്കൂ, ഒരു ദിവസം 84 സ്ത്രീകൾ, അതിൽ 12 കുട്ടികൾ പീഡനത്തിനിരയാകുന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമാണോ? എങ്ങനെയാണ് നരേന്ദ്രമോദിക്ക് തല ഉയർത്തി നിന്ന് ഈ രാജ്യത്തെ സ്ത്രീകളുടെ മുഖത്ത് നോക്കി ഞാൻ നാരീശക്തിയുടെ അപ്പോസ്തലനാണ് എന്ന് പ്രസംഗിക്കാനാവുക? വേറൊരു വില്ലാളി വീരന് വേണ്ടി കർണാടകയിൽ പോയി വോട്ട് പിടിച്ചു. ആ വില്ലാളി വീരൻ ഈ ലോകം തന്നെ അന്തം വിട്ടുപോകുന്ന തരത്തിലുള്ള വൃത്തികേടുകൾ കാണിച്ചതിന് പിടിയിലാകാൻ പോകുന്നു. ഒളിച്ചിരിക്കുന്നവന് തിരിച്ചു വരാതെ തരമില്ല എന്നുള്ള അവസ്ഥയായിരിക്കുന്നു. വേറൊരു മഹാൻ ഈ രാജ്യത്തിൻ്റെ അഭിമാന താരങ്ങളെ മോശമാക്കിയതിന്, അവരോട് വൃത്തികേടുകൾ കാട്ടിയതിന് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു. അയാളെ മാറ്റിയിട്ട് അയാളുടെ മകന് സീറ്റ് കൊടുത്തു, എന്നിട്ട് അവിടെയും പോയി വോട്ട് ചോദിക്കാൻ നിൽക്കുന്നു. എന്നിട്ട് ഒരു ലജ്ജയുമില്ലാതെ നാരീശക്തിയെക്കുറിച്ച് പ്രസംഗിക്കുന്നു. മണിപ്പൂരിൽ നമ്മുടെ സഹോദരിമാർക്ക് സമാനതകളില്ലാത്ത നാണക്കേടും ദുരിതവും അനുഭവിക്കേണ്ടി വന്നിട്ടും വാതുറക്കാൻ കഴിയാത്ത ഒരു പ്രധാനമന്ത്രി, അദ്ദേഹം പുതുതായി അവരോധിച്ച ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ രാജസ്ഥാൻ എന്ന ഒരു പ്രധാന സംസ്ഥാനത്ത് ദിവസവും 84 സ്ത്രീകൾ പീഡനത്തിനിരയാകുന്നു എന്ന് പറയുന്നത് അഭിമാനിക്കാനുള്ള ഒന്നല്ല എന്ന് സംഘികൾ ഓർക്കണം. രാജസ്ഥാനിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വലിയ രീതിയിൽ ചർച്ചയായത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളായിരുന്നു. BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സർക്കാരിനെതിരെ ആയുധമാക്കിയതെന്തോ അത് അതിനേക്കാൾ മൂർച്ചയുള്ള ഒന്നായി തിരിച്ചടിച്ചു. പക്ഷേ ഇത്രമാത്രം ഭീകരമാണ് രാജസ്ഥാനിൽ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഈ ഡാറ്റ കാണുമ്പോൾ 57 പോലീസ് ഡിസ്ട്രിക്റ്റുകളാണ് അവിടെ ഉള്ളത്. അതിലെല്ലായിടത്തും ദിനം പ്രതി കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു എന്നുള്ളതാണ്. രജിസ്റ്റർ ചെയ്യപ്പെടാത്ത കേസുകളുടെ എണ്ണം ഇതിൻ്റെ ഒരു 2 ഇരട്ടിയെങ്കിലും വരുമെന്നുള്ളതാണ് ആ മാധ്യമത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ വർഷം മാത്രം 1,144 കേസുകളാണ് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നേരെ നടന്ന അതിക്രമത്തിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യത്വമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് സഹിക്കാൻ സാധിക്കുമോ? ഇങ്ങനെയൊക്കെ BJPയുടെ ഭരണത്തിന് കീഴിൽ നടക്കുമ്പോഴും ഇതൊന്നും ഞാൻ അറിഞ്ഞതേയില്ല എന്ന മട്ടിൽ രാജസ്ഥാനിലും ചെന്ന് നിന്ന് തട്ടിവിട്ടു നാരീശക്തിയെക്കുറിച്ച്. അവിടുത്തെയൊക്കെ സ്ത്രീകൾ എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? ആൽവാറിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് ഈ പത്രത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കാൽവാ ടൈംസ് എന്നാണ് പത്രത്തിൻ്റെ പേര്. ജയ്പൂരിൽ നിന്ന് പുറത്തിറങ്ങുന്നതാണ്. അപ്പോൾ അവിടുത്തെ
പോലീസിന്റെ റെക്കോർഡുകളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം തന്നെ ഞെട്ടിക്കുന്നതാണ്. എന്നിട്ട് ബി ജെ പി വാദോരാതെ പ്രസംഗിച്ച് നടക്കുന്നത് നാരീ ശക്തിയെക്കുറിച്ച്, സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തുന്നവരെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന്. ഇവിടെയൊക്കെ കേസുകൾ രജിസ്റ്റർ ചെയ്തെങ്കിലും അതിൽ പ്രതികളെ പിടിക്കാനോ അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നീക്കവും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ദുഃഖകരമായ കാര്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും ഒരു ഒറ്റപ്പെട്ട സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ ഇവിടുത്തെ സംഘിക്കുട്ടന്മാരൊക്കെ ഉറഞ്ഞു തുള്ളുന്ന തുള്ളൽ, ഇത് കൈയും കണക്കുമില്ലാതെ സ്ത്രീകൾക്കൊന്നും മാന്യമായി പുറത്തിറങ്ങാൻ കഴിയാത്ത, കുഞ്ഞുങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത ദുരന്തഭൂമിയായി ഒരു നാടിന് ബി ജെ പിയുടെ 5 മാസത്തെ ഭരണം മാറ്റിയിരിക്കുന്നു. രാജ്യത്തിൻ്റെ പൊളിറ്റിക്കൽ ഗ്രൗണ്ടിൽ മാത്രമല്ല, ഡിജിറ്റൽ സ്പേസിലും തലയും കുത്തി വീണിരിക്കുകയാണ് മോദിയും ബി ജെ പിയും. മോദിയുടെ ഐ ടി സെല്ലും കുറേ ഗോദി മീഡിയയും ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തുമാകാമെന്നുള്ള സംഘികളുടെ അഹന്ത കേൾക്കുന്ന വലിയ തിരിച്ചടിയാണ് ഏറ്റവും പുതിയ ആഴ്ചയിലെ ഡിജിറ്റൽ സ്പേസിലെ വ്യൂവർഷിപ്പ് ഡാറ്റ. യൂട്യൂബാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. യൂട്യൂബിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഏറ്റിരിക്കുന്ന വലിയ തിരിച്ചടി. മെയ് മാസം 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെയുള്ള ആഴ്ചയിലെ കണക്കാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. അതായത് 6-ാം ഘട്ട പോളിംഗിന് തലേ ദിവസം വരെയുള്ള കണക്ക്. അത് പരിശോധിക്കുമ്പോൾ യൂട്യൂബ് കാഴ്ചക്കാരുടെ എണ്ണത്തിൽ നരേന്ദ്രമോദി 4-ാം സ്ഥാനത്താണ്, രാഹുൽഗാന്ധി 1-ാം സ്ഥാനത്താണ്. രാഹുൽഗാന്ധിയും നരേന്ദ്രമോദിയും തമ്മിൽ വലിയ വ്യത്യാസം കാഴ്ചക്കാരുടെ എണ്ണത്തിൽ യൂട്യൂബിൽ ഉണ്ടായിരിക്കുന്നു. ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ സമാനമായ അവസ്ഥയാണ്. രാഹുൽഗാന്ധി ഒരു വീഡിയോ ഇട്ടാൽ അത് പറന്നു പോകുന്ന അവസ്ഥ. കാഴ്ചക്കാരുടെ എണ്ണം വലിയ തോതിൽ രാഹുൽ ഗാന്ധിക്ക് ഓരോ ഘട്ടം പോളിംഗ് അവസാനിക്കുമ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ യൂട്യൂബ് ഡാറ്റ നൽകുന്ന സൂചന. രാഹുൽ ഗാന്ധിക്ക് മെയ് 18-24 തീയതികളിലെ ആഴ്ചയിൽ 144.2 മില്യൺ കാഴ്ചക്കാരാണ് ഉണ്ടായത്. അതായത് 14,42,00,000. 2-ാം സ്ഥാനത്തുള്ളത് ആം ആദ്മി പാർട്ടിയാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ ജയിൽ മോചനത്തോടുകൂടി ആം ആദ്മി പാർട്ടിക്കുണ്ടായ വലിയ പിന്തുണ 101.6 മില്യൺ, അതായത് 10,06,00,000. കോൺഗ്രസ്സാണ് 3-ാം സ്ഥാനത്ത്, 3,49,49,000. മോദി 4-ാം സ്ഥാനത്ത്, 30.9 മില്യൺ, അതായത് 3,09,00,000 പേരെ നരേന്ദ്രമോദിയുടെ യൂട്യൂബ് വീഡിയോകൾ കാണാൻ തയ്യാറായിട്ടുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, ഈ കഴിഞ്ഞ ആഴ്ചത്തെ ഡാറ്റയിൽ മോദി കഴിഞ്ഞാൽ യു പി കോൺഗ്രസ്, അത് കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസ്, അത് കഴിഞ്ഞ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്, അത് കഴിഞ്ഞ് ആം ആദ്മി പാർട്ടി പഞ്ചാബ്, പിന്നെ പ്രിയങ്ക ഗാന്ധി, അത് കഴിഞ്ഞ് കെജ്രിവാൾ. ഈ 10 മുൻനിരയിൽ നിൽക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളുടെ പേജുകൾ കഴിഞ്ഞിട്ടാണ് ബി ജെ പി വരുന്നത്. ബി ജെ പിയുടെ പേജിന് ആദ്യ 10 സ്ഥാനത്ത് ഇടം പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ദുരന്ത യാഥാർത്ഥ്യമുണ്ട്. ഇത്രയും സുസജ്ജമായ ഒരു ഐ ടി സെല്ലും ഡിജിറ്റൽ സ്പേസിൽ വ്യാപകമായ പങ്കാളിത്തവും ഒക്കെ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭവിക്കുന്ന ഗതികേടാണ്.